ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ അകത്തുള്ള ബാത്റൂം. ഇത് ചെറിയ ബാത്റൂമാണ്. അതിൻ്റെ അകത്ത് ടൈലിൻ്റെ മേലെ ടൈലിടുന്ന കേട്ടോ. ടൈലിൻ്റെ മേലെ ടൈലിടാൻ കാരണം ഞാൻ മനസ്സിലായി കാണും, ലീക്ക് തന്നെ കാരണം. അതൊരു 9 വർഷം മുമ്പ് ചെയ്ത വീടായിരുന്നത്. അന്ന് നമ്മൾ 1/1 ടൈലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്ന് നമുക്കും വലിയ ധാരണയൊന്നുമില്ല, ഈ ടൈലിടുന്നവർക്ക് ആൾക്കാർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ജോയിൻ്റ് എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് ജോയിൻറ്റ് ഫ്രീ ആക്കി ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീക്ക് ഈ ചെറിയ ചെറിയ ഈ ഗ്യാപ്പിലൂടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വന്നിട്ട് ചുമരുകളൊക്കെ നനവ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ലീക്കാണെന്ന്. അങ്ങനെ അത് കുത്തിപ്പൊളിച്ച് ഒഴിവാക്കി മാറ്റണം വിചാരിച്ചായിരുന്നു. പിന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ തുഷാർ ഫ്ലോറിങ്ങിൽ ഒരു വീഡിയോ ചെയ്യാൻ പോയപ്പോൾ അവിടെ ടൈൽ ടു ടൈൽ ഗമ്മ് കിട്ടി. അതായത് സെറ ബ്രാൻഡിൻ്റെ ടൈലിൻ്റെ മേലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഗമ്മ്. ആ ഗമ്മ് വാങ്ങിക്കൊണ്ടുവന്നു. അവിടുന്ന് 2x2 ടൈലും വാങ്ങിക്കൊണ്ടുവന്നു. ഇപ്പം ബാത്റൂമിൻ്റെ ലീക്കെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം വീടുകളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി പുതിയ വീട് ചെയ്യുന്ന ആളുകളാണെങ്കിലും ബാത്റൂമിനകത്ത് നിർബന്ധമായിട്ടും സ്പേസർ ഉപയോഗിച്ചിട്ട് എപ്പോക്സി ഇട്ടിട്ട് വേണം ചെയ്യാൻ.